ഇനി ഷൂ ഇട്, ഷൂ അവിടെ വെച്ചിട്ട് ഷൂ ഇട്. കല്ലാറ് ക്രോസ് ചെയ്ത് പിന്നെയും ഷൂസൊക്കെ എടുത്ത് ഇട്ടു കാലിൽ. വീണ്ടും ആ നടക്കുന്നു. ഇനി ഒരിക്കൽ കൂടെ തിരിച്ചു വരുമ്പോൾ വീണ്ടും ഷൂസൊക്കെ ഊരി വെച്ചിട്ട് വേണം കല്ലാറ് ക്രോസ് ചെയ്ത് അക്കരയിലോട്ട് പോകാൻ വേണ്ടി. ഇതാണ് മീൻമുട്ടി വാട്ടർഫോൾസ്. നല്ല സൂപ്പർ ഫോൾസാണ്. നമുക്ക് അതിനകത്തോട്ട് ഇറങ്ങാനൊന്നും പറ്റില്ല. കാരണം മുമ്പ് ഒരുപാട് ആൾക്കാർ അവിടെ ഇറങ്ങി അപകടം ഉണ്ടാക്കിയത് കാരണം ഇപ്പോൾ നമുക്കങ്ങോട്ട് ഇറങ്ങാൻ എന്താ പറയുക, അതിനുവേണ്ടിയുള്ള അനുമതിയില്ല. അപ്പോൾ നമുക്കതിൻ്റെ കരയിൽ നിന്നിട്ട് എത്ര സമയം വേണമെങ്കിലും വെള്ളച്ചാട്ടം കണ്ട് ആസ്വദിക്കാം. അതുപോലെ ഈ വെള്ളച്ചാട്ടം വരുന്നത് പശ്ചിമഘട്ടത്തിലെ ചെമ്മുഞ്ചി മലനിരകളിൽ നിന്ന് അങ്ങനെ ഉദ്ഭവിച്ച് വരുന്ന ഒരു നദിയാണ്. അതാണ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ വെള്ളച്ചാട്ടമായിട്ട് മാറുന്നത്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ താഴെയായിട്ട് കാണുന്ന മീനുകളാണ് പെരുമ്പിനാലി, അങ്ങനെയാണ് ഈ മീനുകളെ വിളിക്കുന്നത്. അപ്പോൾ ഈ മീനുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ വേറൊരു മീൻ കൂടെ ഉണ്ട്. അതിൻ്റെ പേര് കല്ലുനക്കി എന്നാണ്. അപ്പോൾ കല്ലുനക്കി എന്ന് പറയുന്ന മീൻ ഈ പാറയിലെ വെള്ളച്ചാട്ടത്തിലൂടെ കടിച്ച് കയറി അവർ മുകളിലുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ കണ്ടില്ല. ഈ മീനുകൾ ഇതുവരെ മാത്രമേ വരൂ. ഇവിടുത്തെ കല്ലിൽ മുട്ടി, അതായത് കല്ലിൽ തട്ടി നിൽക്കും. അത് കാരണമാണ് നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിന് എന്താ വിളിക്കുന്നത്, മീൻമുട്ടി വെള്ളച്ചാട്ടം എന്ന്. ഇത് കണ്ടില്ല, ഇവിടുത്തെ പാറകളിൽ മുട്ടിയാവുമായിരുന്നു നിൽക്കുന്നത്. ഇവർക്ക് മുകളിലോട്ട് പോകണമെന്നൊരു ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കില്ല. അതുകൊണ്ട് ഇങ്ങനെ ഈ വെള്ളത്തിൽ ചുറ്റിപ്പിരിഞ്ഞ് ഇങ്ങനെ നടപ്പുണ്ട്. തണുപ്പുണ്ടോ? എങ്ങനെ? നല്ല തണുപ്പാണോ? മീനുണ്ടോ? മീനുണ്ടോ? നല്ല രസമുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് എന്ന് പറഞ്ഞാൽ ആദ്യം അങ്ങോട്ട് കയറിയപ്പോ നല്ല ചൂടായിരുന്നു. അതിന് പകരം നല്ല തണുപ്പ്. അങ്ങനെ എന്താ പറയുക, കല്ലാർ മീൻമുട്ടി വെള്ളച്ചാട്ടവും കണ്ടു. കല്ലാറിൽ ഇറങ്ങി ഒരു കുളിയൊക്കെ നടത്തി. അപ്പോൾ ഇനി ഞങ്ങൾ തിരികെ പോകുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഒരു മാക്സിമം 2 മണിക്കൂറിൽ ഞങ്ങൾ വീട്ടിലെത്തും. അതായത് ഇപ്പോൾ സമയം ഏകദേശം ഒരു 2:30 കഴിയുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു 4:30-5 മണി മാക്സിമം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു ട്രാവൽ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ ബൈ.